മമ്മി ഇത് നിങ്ങളെ പറ്റിക്കുമായിരുന്നു. പാല് കുടിക്കാനായിട്ട് പാലിനകത്ത് ഈ മുട്ട ഇടും. എന്നിട്ട് പാല് കുടിച്ച് കഴിയുമ്പോഴേക്കും അവസാനം മുട്ട കിട്ടും. ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതെല്ലാം ഇടുന്നു. ഇതാ കൂട്ടോ, ഇതാ കൂട്ടാ. റെഡി റെഡി. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് നമ്മുടെ ഫാമിലി ചാനലിലോട്ട്. ഇവിടെ രണ്ടുപേരും കരയുകയാണ് കേട്ടോ. അതായത് നമ്മൾ കുരിശ് വരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കുരിശ് വരയ്ക്കുന്നതിന് മുമ്പ് കുഞ്ഞൊരു അൺബോക്സിങ്. നമ്മുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉള്ള ദിവസം മിക്കവാറും തന്നെ വൈകുന്നേരങ്ങളിൽ കുരിശ് വരയ്ക്കാറുണ്ട്. അതിന് മുമ്പ് ഇന്നത്തെ വീഡിയോ ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മെയിൻ ചാനലിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേ കുഞ്ഞിപ്പെണ്ണിൻ്റെ കമ്മൽ കാണിച്ചു തരട്ടെ. ഇവിടെ ഞങ്ങൾ കുഞ്ഞാപ്പിയുടെ കമ്മൽ കുത്തി. കുഞ്ഞാപ്പി കമ്മൽ കാണിച്ചു കൊടുത്ത എല്ലാവരും. ദേ കണ്ടല്ലേ കുഞ്ഞിപ്പെണ്ണിൻ്റെ കമ്മൽ. കുഞ്ഞിപ്പെണ്ണും അതുപോലെ അപ്പയും ഒരു ദിവസം ഒരുമിച്ചാണ് കാത് കുത്തി കേട്ടോ. ഇവൾക്ക് 2 കമ്മലും എനിക്കൊരു കമ്മലും. എടി നിനക്ക് 2 കമ്മലുണ്ട്, എനിക്കൊരു കമ്മലേ ഉള്ളൂ കേട്ടോ. ഇത് പുറകിലൊരുത്തർ നിൽക്കുന്ന അതുപോലെ തന്നെ കാണിക്കുന്ന ഒരുത്തൻ. ആ കണ്ടോ, ഇഹാൻകുട്ടൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവനെയും കുഞ്ഞിപ്പെണ്ണും ഒരുമിച്ച് വിടുവാണെങ്കിൽ ഇവള് കാണിക്കുന്ന കൂട്ടൻ ഇവന് നന്നായിട്ട് നടക്കാൻ അറിയാം കേട്ടോ. ഇതിപ്പോൾ ഇവള് നിൽക്കുന്നതുകൊണ്ടാണ് ഇവൻ ഇതുപോലെ നിൽക്കുന്നത്. അതുപോലെ ഇവളെന്തെങ്കിലും പറയുമ്പോഴേക്കും അതുപോലെ പറയുന്നുണ്ടോ. വരുന്നുണ്ടോ. അപ്പോൾ ഇവരെന്തെങ്കിലും പറയുമ്പോൾ അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഗെയിം കളിക്കാൻ പോവാം. നമ്മൾ ഫാമിലി ആയിട്ട് ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ട്രിപ്പ് എവിടെയെങ്കിലും ചെയ്യുമ്പോഴേക്കും നമ്മൾ കുറേ ഗെയിംസ് കളിക്കാറുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനത്തെ കുട്ടി ഗെയിംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരു സാധനം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പൊടി. അങ്ങോട്ടെ ബാ ബാ ബാ. ഇത് കണ്ടോ, ആ കുഞ്ഞിപ്പെണ്ണ ഇത് കണ്ടോ. ഇത് 4 പേർക്ക് കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ് കേട്ടോ. ഞാൻ കൂടെ ഹാപ്പി പൊട്ടിക്കട്ടെ. വളരെ അടിപൊളിയായിട്ടുള്ള അൺബോക്സിങ്. നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ മേടിച്ചൊരു ഗെയിം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഗെയിമായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു. പക്ഷേ അതിൻ്റെ മീനൊക്കെ ഇപ്പോൾ അതിലുമേ കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഗെയിം. ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിള്ളേർക്കുള്ള സാധനമാണ്. പക്ഷേ ഇതെല്ലാവർക്കും കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് പൊട്ടിക്കുവാണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതുണ്ടല്ലോ, ഇവിടെ 5+ എന്ന് എഴുതിയിട്ടുള്ളൂ. 5+ ഉള്ള എല്ലാവർക്കും കളിക്കാം. പപ്പയ്ക്ക് 60ആയി, 69 വയസ്സുള്ള ആൾക്കാർക്കും കളിക്കാം. 5 വയസ്സിന് മേലോട്ടുള്ള എല്ലാവർക്കും കളിക്കാം. ഇതാണ് കവർ വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. ഇതുണ്ടല്ലോ 1 2 3 4 പ്ലെയേഴ്സാണുള്ളത്. ഇതെങ്ങനെയാണ് കളിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്കാണെങ്കിൽ ഇതുണ്ടല്ലോ വിഷ്വൽ ഡെവലപ്മെൻറ്റ്, ഓഡിറ്ററി ഡെവലപ്മെൻറ്റ്, ഐ ഹാൻഡ് കോർഡിനേഷൻ, പേരൻറ്റ് ചൈൽഡ് ഇൻട്രാക്ഷൻ, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ കൂടെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുക. എന്തോ ഇഹാൻകുട്ടാ എന്നാടാ ഇഹാൻകുട്ടാ. എടി നമ്മുടെ ഞണ്ടിനെ എടുത്ത് കാണിച്ചെടി. ഒരാൾ അവിടെ ഇൻട്രാക്ഷന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേട്ടോ, നമ്മളിതിന് മുമ്പ് നമ്മുടെ വീഡിയോ കയറി മേടിച്ചൊരു ഞണ്ടാണ് ആയിരിക്കുന്നത്. അപ്പം അടുത്ത സാധനം. അയ്യോ തിരിഞ്ഞു പോയി. തുറക്കട്ടെ. 5 അവൾ ഇവിടെ കൊണ്ട് നിർത്തും, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടും. ഇതാണ് സംഭവം. ഇതെന്നെ ആർക്കെങ്കിലും എന്തൊരു ഐഡിയ കിട്ടിയോ? ഇതെന്നെ ഇഹാൻകുട്ടാ. ഇതെന്നാ ഇപ്പോൾ എടുക്കണം കേട്ടോ. അവനിപ്പോൾ ഈ സാധനം വേണം കേട്ടോ. വരുന്നുണ്ട്. മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാണേ. വരുന്നുണ്ടാണേ. തവളേ ഇത് കണ്ടല്ലോ ഇഹാൻകുട്ടാ. ഇതെന്നാ ഇഹാൻകുട്ടാ? ബോൾ. ഇതെന്നാ ഇഹാൻകുട്ടാ? തവള, ഫ്രോഗ്. എന്നാ ഇത് പിടിച്ചോ. ഇതെന്നാ സാധനം? ഇതെന്നാ സാധനം നടത്തി നമുക്ക്? ഇത് ഇവിടെ വെക്കുന്ന സാധനം കേട്ടോ. ഇത് പൊട്ടിപ്പോയതാണെന്ന് ഞാൻ വെച്ച് കാണിച്ചത്. ഇവൻ പറിച്ചെടുത്തതല്ല. അത് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത ആള് അച്ചാ. ഇതൊരു അടിപൊളി ഗെയിമാണിത്. ഇത് ആദ്യം കളിക്കുന്ന ആരൊക്കെയാ? ഒരു കാര്യം ചെയ്യും. മമ്മി ആരെ കൊച്ചിനെ ഒരാൾ പിടിച്ചോ. ആദ്യം ഒരാളെ കൊച്ചിനെ പിടിക്കും. നോ എല്ലാരും വിളിക്കും കേട്ടോ. എന്തോ ഗെയിം കളിക്കാം. ഓക്കെ. ബോൾ. കത്തി ഇവിടെ. കത്തി എന്ത് ചെയ്യും? കത്തി ചോദിച്ചു, മമ്മി എടുത്ത് ചോദിച്ചു. കത്തി, ബോൾ. ഇപ്പോൾ ഗെയിം കളിക്കുന്ന ആളുകൾ ഒരു കളർ ചൂസ് ചെയ്തോ. ചേച്ചിക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്തോ. ബ്ലൂ. അപ്പോൾ ചേച്ചിയുടെ ബ്ലൂ. ചേച്ചി ഇവിടെ നിൽക്കുക. അഞ്ജുവിൻ്റെ യെല്ലോ. അങ്ങനെ യൂസ് ചെയ്യണത്. നീ ഇപ്പുറം വരണം. നീ ഇവിടെ വരണം. അല്ല വേണ്ട നീ ഇപ്പുറം ഇനി വേണ്ട. എന്തോ മമ്മി യെല്ലോ, ഞാൻ ഗ്രീൻ. ഇഹാൻകുട്ട കേട്ടോ. ഇഹാൻകുട്ടാ. അയ്യോ ഗ്രീൻ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ഗെയിമിൻ്റെ റൂൾസ് പറഞ്ഞുതരാം. നമ്മൾ കവർ പൊട്ടിക്കുന്നു. ഇതൊന്നും ഒരെണ്ണം പോലും നിർത്തിടാൻ പാടില്ല. നമ്മളിത് കഴിയുമ്പോഴേക്ക് സൂക്ഷിച്ച് വെക്കണം. ഈ ബോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ റെഡ് കളറുണ്ട്,
ബ്ലൂ, യെല്ലോ, ഗ്രീൻ. അപ്പോൾ ഇതുപോലത്തെ കുറേ ബോൾസ് ഉണ്ട്. ഒരാൾ അവിടെ നോക്കി ഇപ്പൊ കിട്ടും ഇങ്ങനത്തെ മിഠായി. പണ്ട് പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോഴേക്കും എന്റെ കളർ മാറി വെള്ള കളറാവും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു സംഭവം ഓർക്കുന്നുണ്ട്. മമ്മി ഇത് നിങ്ങളെ പറ്റിക്കുമായിരുന്നു. പാല് കുടിക്കാനായിട്ട് പാലിനകത്ത് ഈ മുട്ടായി ഇടും. എന്നിട്ട് പാല് കുടിച്ച് കഴിയുമ്പോഴേക്കും അവസാനം മുട്ടായി കിട്ടും. മമ്മി ഓർക്കുന്നു? മമ്മി അത് ഞാൻ ഓർക്കുന്നുണ്ട്. ജോജി ഓർക്കുന്നോ? ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എല്ലാ ബോൾസും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പൊ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തവളേനെ തീറ്റിപ്പിക്കണം. നമ്മുടെ കളർ എടുക്കാൻ പാടുള്ളൂ. അതങ്ങനെയാ? അതല്ല, നമ്മൾ അങ്ങനെ ഇട്ട ഇവിടെ വരും. ഇപ്പൊ ഞാനുണ്ടല്ലോ, ദേ നോക്കിക്കോണേ. വരുന്നുണ്ടോ? ഇപ്പുറം വരും. ഇത് വിട്ടേ വിട്ടേ വിട്ടേ. ഇത് ചേച്ചി എന്ന് എടുത്ത് ചേച്ചിയല്ല. നോ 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 നോ. ഇയാങ്കൂട്ടാ, ഓ ഇതിങ്ങനെ ഊരി എടുക്കാവോ? അതെങ്ങനെ എടുത്ത് ഊരി എടുത്ത് ഇതെങ്ങനെ കയറ്റിട്ടെ? ഇങ്ങനെയോ? ഇത്ര ഉള്ളോ ചേച്ചി? ഇതിങ്ങനെ ഊരി എടുക്കാൻ പറ്റും? ഇല്ലില്ല, അത് ഇങ്ങനെ എടുത്താലേ പറ്റത്തുള്ളൂ. എല്ലാം നമ്മൾ താഴെ ഇടുവാണ് കേട്ടോ. അഞ്ജുവിന്റെ സാധനം എന്ത് ഇനിയുണ്ടോ? മമ്മി കത്തി പിടിച്ചോ? മീ അഞ്ച് ട്രൈ വെച്ചടി. ഇതാങ്കൂട്ടാ ഇഷ്ടപ്പെട്ടോ? ഇതാങ്കൂട്ടാ ഇഷ്ടപ്പെട്ടോ? ആന്ന് കേട്ടോ. അപ്പം ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതെല്ലാം ഇടുന്നു. അഞ്ജുവിന്റെ ചേച്ചിയുടെ ബ്ലൂ. ഏറ്റവും കൂടുതൽ സ്വന്തം കളർ ഇടുന്ന ആൾക്കാർ ജയിക്കുവേ. ഇങ്ങോട്ട് വരുമ്പോ കളറ് നമ്മുടെതല്ലാത്തതെല്ലാം തിരിച്ചിടണോ? അല്ലല്ല, അങ്ങനെ അത് തന്നെ. അതെ അതെ. റെഡി റെഡി റെഡി. അയ്യോ എന്റെ ഗ്രീൻ. ഓ ഇല്ലില്ല. ഓക്കെ, ഇനി കൗണ്ട് ചെയ്യണം. കൗണ്ട് ചെയ്യണം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അതെങ്ങനെ എടുക്കുന്നേ? ആദ്യം നിന്റെ എടുക്ക്. അയ്യേ, 1 2 ദേ എന്റെ ഗ്രീൻ എത്രയാണെന്ന് കാണിച്ചേ. എടി ഇതെങ്ങനെ എടുത്ത് തുറക്കുന്നേ? അടുത്ത ഇനി എന്റെ ഇതാ എന്റെ 1. എനിക്ക് ഗ്രീൻ 1 കിട്ടി. ഇതിവിടെ വെക്കാം. ഗ്രീൻ 1 കിട്ടി. 1 ഗ്രീൻ. 5 എത്രയായിരുന്നു? എനിക്ക് 2 ഗ്രീൻ, 3 4. 4 ഗ്രീൻ എനിക്ക് കിട്ടി. എനിക്ക് 4, നിനക്ക് 2. മമ്മിയുടെ കളർ ഏതാ? 1. മമ്മിക്ക് 1. അയ്യോ മമ്മിക്ക് 1 ഉള്ളു. ചേച്ചിയുടെ ബ്ലൂ അല്ലേ? ഒയ്യോ 1 2 3 4. ഞാനും ചേച്ചി ഇപ്പൊ സെയിം ആണ് കേട്ടോ. ആണോ? അത് വീഡിയോ എനിക്ക് 5 ചേച്ചി 5 6 6. ഒരു ചേച്ചിയുടെ എന്തോരാ? 6 എണ്ണം.
ഞാൻ പറയുന്നു ഫസ്റ്റ്. മമ്മി പറയുന്നു ഫസ്റ്റ്. അയ്യോ അതെന്നാ ഇത് ഇത് ചേച്ചി ഭയങ്കരമായിട്ടുള്ള ഗെയിം ആയിരുന്നു കേട്ടോ. ചേച്ചിയാ ജയിച്ചത്. ഇത് കണ്ടല്ലോ, ഇപ്പൊ കുഞ്ഞൊരു ഫാമിലി ഫൺ ഗെയിം ആയിട്ട് ഇപ്പൊ പറഞ്ഞ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ വരുവാണെങ്കിൽ ചുമ്മാ ഇരുന്ന് കളിക്കാം. അതുപോലെ തന്നെ പിള്ളേർക്ക് 5 വയസ്സുള്ള പിള്ളേർക്ക് കളിക്കാം. അപ്പം കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. താങ്ക് യു സോ മച്ച്. ഇതാണ് ഇഷ്ടപ്പെട്ടോ? അല്ലേ? അയ്യോ സ്വന്തമായിട്ട് ജയിച്ചുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെട്ടത്. ആ ഇയാങ്കൂട്ടാ ബാ. ഇയാങ്കൂട്ടാ ഇല്ല ഇല്ല അല്ലല്ല 3 ഇയാങ്കൂട്ടാ ബാ. ഇയാങ്കൂട്ടാ ഇവിടെ ഞെക്ക് ഇവിടെ ഞെക്ക് ഇവിടെ ഞെക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഞെക്കാ. എടാ ഇവിടെ ഞെക്കടാ, ഇത് ഞെക്കടാ. അങ്ങനെയല്ല, ഞെക്ക് ഞെക്ക് പിടിക്ക് പിടിക്ക്. ആ ഇങ്ങനെ ഞെക്ക്. ആ ആ ആ ആ ആ ആ ആ ആ നേട്ടെ നേട്ടെ. ആ വാലിട്ട് പിടിക്ക്. നേട്ടെ വന്നു. ആടെ വന്നു.